രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാം മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാംനിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമാചാര്യപാദായ നിധായ കൃപാപ്രദായിനെ ഗൗരഗദാമതായ നഗരഗ്രാമധാരിണേ. നമാവോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ നിഗമകൽപ്പതരോർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുക. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭഗവത സേവയ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദ മാധവം. ശ്രീഗുരും ദീനതാരിണം മദേകബിന്ദോ മത്സ്യങ്കിൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ടാരകമൻ ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരാജ ശ്രീമദ് ഭാഗവതം की जय. श्रील प्रभुपाद की जय. श्री गुरुदेव की जय. निताय गौर प्रमानंदे. हरि हरि बोल. हरे कृष्ण. അന്താരാഷ്ട്ര കൃഷ്ണബോധ സമിതി മാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇന്നത്തെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഇന്ന് അധ്യായം 9 ശ്ലോകം 26 അല്ലെ, 26 എടുത്തു കഴിഞ്ഞാ 27 എടുക്കണം അല്ലെ. ഓക്കെ, ശ്ലോകം 27. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭീഷ്മദേവന്റെ വിയോഗം. ശ്ലോകം 27. ഓം നമോ ഭഗവതേ വാസുദേവായ. ദാനധർമാൻ രാജധർമാൻ മോക്ഷധർമാൻ വിഭാഗശഃ സ്ത്രീധർമാൻ ഭഗവത് ധർമാൻ സമാസവ്യാസയോഗതഃ. ദാനധർമ്മങ്ങൾ രാജധർമാൻ പ്രായോഗിക
പ്രവർത്തനങ്ങൾ. മോക്ഷധർമാൻ, മോക്ഷദായകമായ കർമ്മങ്ങൾ മോക്ഷദായകമായ കർമ്മങ്ങൾ. വിഭാഗശ, വിഭാഗങ്ങളാൽ വിഭാഗങ്ങളാൽ. സ്ത്രീധർമാൻ, സ്ത്രീജനങ്ങളുടെ കർത്തവ്യങ്ങൾ സ്ത്രീജനങ്ങളുടെ കർത്തവ്യങ്ങൾ. ഭഗവത് ധർമാൻ, ഭക്തരുടെ കർമ്മങ്ങൾ ഭക്തരുടെ കർമ്മങ്ങൾ. സമാസ, പൊതുവായി പൊതുവായി. വ്യാസ, സ്ഫുടമായി. യോഗദഹ, ഉപായമാക്കി. ഉപായമാക്കി. ഭാവാർത്ഥം ശില പ്രഭുപാദ് കി ജയ്. അനന്തരം ദാനധർമ്മങ്ങളെയും ഒരു രാജാവിന്റെ പ്രായോഗിക കർത്തവ്യങ്ങളെയും മോക്ഷ സാധനയ്ക്ക് ഉതകുന്ന പ്രവർത്തനങ്ങളെയും വിഭാഗങ്ങളായി അദ്ദേഹം വിശദീകരിച്ചു. പിന്നീട് അദ്ദേഹം സ്ത്രീജനങ്ങളുടെയും ഭക്തരുടെയും കർത്തവ്യങ്ങളെക്കുറിച്ച് സംക്ഷേപമായും സമഗ്രമായും വ്യക്തമാക്കി. ഭാവാർത്ഥം, ദാനം നൽകുക എന്നത് ഒരു ഗൃഹസ്ഥാശ്രമിയുടെ മുഖ്യ കർത്തവ്യങ്ങളിൽ ഒന്നാകുന്നു. കഠിനാധ്വാനം ചെയ്ത് സമ്പാദിച്ച വരുമാനത്തിൻ്റെ 50% ദാനമായി നൽകാൻ അയാൾ തയ്യാറായിരിക്കണം. ഒരു ബ്രഹ്മചാരി അഥവാ വിദ്യാർത്ഥി യജ്ഞങ്ങൾ അനുഷ്ഠിക്കണം. ഓരോരുത്തരുടെ ധർമ്മങ്ങളാണ് പറയുന്നത്. ഗൃഹസ്ഥാശ്രമി ദാനം നൽകണം. വാനപ്രസ്ഥം അല്ലെങ്കിൽ സന്യാസാശ്രമം സ്വീകരിച്ച ഒരുവൻ വ്രതങ്ങളും തപശ്ചര്യയും പരിശീലിക്കണം. ഇവയൊക്കെയാണ് ആത്മസാക്ഷാത്കാര പാതയിലുള്ള എല്ലാ ആശ്രമങ്ങളുടെയും പൊതുവായ പ്രവർത്തനങ്ങൾ. ഗൃഹസ്ഥാശ്രമിയാണെങ്കിൽ ദാനം നൽകണം. ഒരുവൻ സമ്പാദിക്കുന്നതിൻ്റെ വരുമാനത്തിൻ്റെ 50% ദാനമായി നൽകാൻ അയാൾ തയ്യാറായിരിക്കണം. ബ്രഹ്മചാരി അല്ലെ വിദ്യാർത്ഥി, ബ്രഹ്മചാരി എന്ന് പറഞ്ഞാൽ ഗൃഹസ്ഥാശ്രമത്തിന് മുൻപുള്ളത്. വിദ്യാർത്ഥി യജ്ഞങ്ങൾ അനുഷ്ഠിക്കണം. ഗൃഹസ്ഥാശ്രമി ദാനം നൽകണം. വാനപ്രസ്ഥം അല്ലെങ്കിൽ സന്യാസാശ്രമം സ്വീകരിച്ച ഒരുവൻ വ്രതങ്ങളും തപശ്ചര്യകളും പരിശീലിക്കണം. ഇവയൊക്കെയാണ് ആത്മസാക്ഷാത്കാര പാതയിലുള്ള എല്ലാ ആശ്രമങ്ങളുടെയും പൊതുവായ പ്രവർത്തനങ്ങൾ. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ സ്വത്തായി ലോകത്തെ മനസ്സിലാക്കത്തക്ക വിധം പര്യാപ്തമായ പരിശീലനം ബ്രഹ്മചാരി ജീവിതത്തിൽ നൽകപ്പെടുന്നു. ഇതെല്ലാം, ഈ കാണുന്നതെല്ലാം ആരെയാണ്? ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സ്വത്താണ്. നമുക്ക് ആവശ്യത്തിനുള്ളത് ഉപയോഗിക്കാം, അങ്ങനെയാണ് ബ്രഹ്മചാരി ജീവിതത്തിൽ നൽകപ്പെടുന്നു. അതിനാൽ ലോകത്തിലെ യാതൊന്നിൻ്റെയും ഉടമസ്ഥനാണെന്ന് ആർക്കും അവകാശവാദം ഉന്നയിക്കാൻ കഴിയില്ല. ആകയാൽ നിയന്ത്രണ വിധേയമായ ലൈംഗിക ആസ്വാദനത്തിലുള്ള അനുമതി ലഭ്യമായ ഗൃഹസ്ഥാശ്രമ ജീവിതത്തിൽ, എന്താണ് ഗൃഹസ്ഥാശ്രമം? ഒരു കല്യാണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നിയന്ത്രിതമായ ലൈംഗിക ആസ്വാദനത്തിനുള്ള അനുമതി ലഭിക്കുന്നു. ഭഗവത് സേവനത്തിനായി ഒരുവൻ തീർച്ചയായും ദാനം നൽകണം. ഏവരുടെയും ഊർജം ഭഗവാന്റെ ഊർജ സംഭരണിയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കപ്പെട്ടത് അഥവാ കടം കൊണ്ടതാണ്. ഇതെല്ലാം നമ്മൾ ഇവിടെ ഉപേക്ഷിച്ച് പോകേണ്ടതാണ്. നമ്മളായിട്ടൊന്നും ഇവിടെ കൊണ്ടുവന്നിട്ടില്ല. ഇതെല്ലാം ഭഗവാന്റെ ആ സംഭരണിയിൽ ഉള്ളതാണ്. അത് നമ്മൾക്ക് അത്യാവശ്യത്തിന് ഉപയോഗിക്കാം, അല്ലെങ്കിൽ കടം കൊണ്ടുകൊണ്ട് ഉപയോഗിക്കാം. ആയതിനാൽ അത്തരം ഊർജത്തിൻ്റെ പരിണത ഫലമായ പ്രവൃത്തികൾ അതീന്ദ്രിയ പ്രേമയുത ഭഗവത് സേവനത്തിൻ്റെ രൂപത്തിൽ ഭഗവാന് സമർപ്പിക്കണം. അപ്പോൾ നമ്മൾ കൂടുതൽ നമ്മളുടെ ധനം വന്നു കഴിഞ്ഞാൽ അത് ഭഗവാന് തന്നെ നമ്മൾ സമർപ്പിക്കണം. ഭഗവാൻ സമുദ്രങ്ങളിൽ നിന്നും മേഘങ്ങൾ മുഖേന നദികൾ ജലം സ്വീകരിക്കുകയും വീണ്ടും ആ ജലം തിരിച്ച് സമുദ്രത്തിലേക്ക് പ്രവഹിക്കുകയും ചെയ്യുന്നു. മേഘം സമുദ്രത്തിലെ ജലം ആവിയായി ആകാശത്ത് പോയി മേഘമാകുന്നു. അത് വീണ്ടും അടിച്ച് തണുത്ത് അത് വീണ്ടും മഴയായിട്ട് വീണ്ടും തിരിച്ച് സമുദ്രത്തിലേക്ക് പ്രവഹിക്കുകയും ചെയ്യുന്നത് പോലെ പരമശ്രോതാവായ ഭഗവാന്റെ ഊർജത്തിൽ നിന്നും കടം വാങ്ങിയ നമ്മുടെ ഊർജം ഭഗവാന് തിരിച്ചു നൽകേണ്ടതാകുന്നു. അതാണ് നമ്മുടെ ഊർജത്തിൻ്റെ പരിപൂർണത. അതിനാൽ ഭഗവത്ഗീത 9:27 ഭഗവാൻ ഇപ്രകാരം അരുളിച്ചെന്നു: നാം ചെയ്യുന്നതും ഭക്ഷിക്കുന്നതും ഹോമിക്കുന്നതും ദാനം ചെയ്യുന്നതും തപസ് ചെയ്യുന്നതുമെല്ലാം അദ്ദേഹത്തിന് ഭഗവാന് സമർപ്പണമായി ചെയ്യുക. യത് കരോഷി യദസ്നാസി എന്ന് പറഞ്ഞുകൊണ്ടൊരു ശ്ലോകമുണ്ട്. കടം വാങ്ങിയ നമ്മുടെ ഊർജത്തെ വിനിയോഗിക്കേണ്ടത് അപ്രകാരമാകുന്നു. അത്തരത്തിൽ നമ്മുടെ ശക്തി വിനിയോഗിക്കപ്പെടുമ്പോൾ അത് ഭൗതിക ലഹരിയുടെ മാലിന്യങ്ങളിൽ നിന്നും പവിത്രമാകുന്നു.
അപ്രകാരം നാം നമ്മുടെ യഥാർത്ഥ സ്വാഭാവിക ജീവിതമാകുന്ന ഭഗവത് സേവനത്തിന് യോഗ്യരായിത്തീരുന്നു. നമുക്ക് അത്യാവശ്യമുള്ളത് ഉപയോഗിക്കുക, കൂടുതലുണ്ടെങ്കിൽ ഭഗവാന് തന്നെ തിരിച്ചു നൽകുക. അതാണ് അമ്പലങ്ങളും ഇതൊക്കെ പണിയാനൊക്കെ നമ്മൾ സഹായിക്കുന്നത് നല്ലൊരു ദാനം തന്നെയാണ്. രാഷ്ട്രീയ പരമാധികാരത്തിനുള്ള ആധുനിക നയതന്ത്രത്തിൽ നിന്നും വ്യത്യസ്തമായ ഒരു മഹത്തായ ശാസ്ത്രമാകുന്നു രാജധർമ്മം. കലശം പാലടിച്ചിട്ടിട്ട് പോ. കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി, എല്ലാവരും ഒന്ന് മ്യൂട്ട് ചെയ്യാൻ പറയൂ, ക്ലിയർ ആവണില്ല. കുറെ പേര് മൈക്ക് ഓൺ ആക്കി വെച്ചേക്ക. രാജാക്കന്മാർ വെറും നികുതി പിരിക്കുന്നവരല്ലാതെ ഉദാരമതികളായി തീരുന്നതിനായി ക്രമനിബദ്ധമായ ശിക്ഷണം നൽകപ്പെട്ടവരായിരിക്കുന്നു. കേൾക്കണില്ലേ മാതാജിപ്പ? അവർ പ്രജാക്ഷേമത്തിനായി മാത്രം വിവിധ പ്രകാരത്തിലുള്ള യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നതിൽ ശിക്ഷണം ലഭിച്ചവരായിരുന്നു. മോക്ഷപ്രാപ്തിക്കായി പ്രജകളെ നയിക്കുക എന്നത് ഒരു രാജാവിൻ്റെ മഹത്തായ കർത്തവ്യമായിരുന്നു. ജനനം, മരണം, രോഗം, വാർദ്ധക്യം എന്നിവയിൽ നിന്നുള്ള പരമമോചനത്തിൻ്റെ പാതയിലേക്ക് പ്രജകളെ നയിക്കുന്ന വിഷയത്തിൽ പിതാവും ആത്മീയ ഗുരുവും രാജാവും നിരുത്തരവാദപരമായി വർത്തിക്കരുത്. ഈ പ്രാഥമിക കർത്തവ്യങ്ങൾ ഉചിതമായി നിറവേറ്റുന്ന പക്ഷം ജനങ്ങൾക്ക് വേണ്ടി എന്ന സർക്കാരിൻ്റെ ആവശ്യമില്ലാതായിത്തീരുന്നു. ഇന്ന് സാമാന്യ ജനങ്ങൾ യഥാസംഖ്യമായി തരപ്പെടുത്തിയ വോട്ടിൻ്റെ ബലത്തിൽ ഭരണം കൈയാളുന്നു. എന്നാൽ രാജാവിൻ്റെ പ്രാഥമിക കർത്തവ്യങ്ങളിൽ അവർ ഒരിക്കലും ശിക്ഷണം നേടുന്നില്ല. മാത്രവുമല്ല, അതെല്ലാവരാലും സാധ്യമായ കാര്യവുമല്ല. ഈ സാഹചര്യത്തിൽ പരിശീലനം നൽകപ്പെടാത്ത വിധേയമായി ശിക്ഷിതരല്ല ഭരണാധിപന്മാർ. സർവപ്രകാരത്തിലും പ്രജകളെ സന്തോഷവാന്മാരാക്കുന്നുവെന്ന പേരിൽ നാശം വിതയ്ക്കുന്നു. അതേസമയം ഉന്നത രാജാക്കന്മാര് പിതാവിന് തുല്യമാണ് രാജ്യം ഭരിച്ചിരുന്നത്. എല്ലാ പ്രജകൾക്കും ഒരുപോലെ ക്ഷേമം നൽകുന്ന വിധത്തില്. അതാണ് ഋഷി തുല്യരായ രാജാക്കന്മാരായിരുന്നു. രാജർഷി എന്നാണ് അവരെ പറഞ്ഞിരുന്നത്. അന്യതായി ഈ അശിക്ഷിതരായ ഭരണാധിപന്മാർ ക്രമേണ തെമ്മാടികളും കള്ളന്മാരുമായി തീരുന്നു എന്ന് മാത്രമല്ല, എല്ലാവിധത്തിലും ഉപയോഗശൂന്യമായ ആവശ്യത്തിലധികം ഭരണകർത്താക്കളുള്ള ഭരണകൂടത്തിന് ധനം മുടക്കുന്നതിനായി നികുതി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അമ്പലങ്ങളടക്കം കൊള്ളയടിക്കുകയാണ് അല്ലെ ഇപ്പോഴത്തെ ആളുകൾ. യഥാർത്ഥത്തിൽ യോഗ്യരായ ബ്രാഹ്മണർ മനുസംഹിതയോ പരാശരമുനിയുടെ ധർമ്മശാസ്ത്രങ്ങളും പോലുള്ള ശാസ്ത്ര ഗ്രന്ഥങ്ങളെ ആധാരമാക്കി ഉചിതമായ നിർവഹണ ഭരണത്തിന് രാജാക്കന്മാർക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ നൽകേണ്ടതാണ്. കണ്ട് മടുക്കുമ്പോൾ ഭഗവാൻ തന്നെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അവർക്ക് നേരെ തിരിയും. അപ്പോഴാണ് അവര് പിടിക്കപ്പെടുന്നത്. അപ്പൊ എന്തും ചെയ്യാന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്യുമ്പോഴാണ് ഒരു നാൾ എന്തായാലും പിടിക്കപ്പെടും അല്ലെ. ഒരു ഉത്തമ രാജാവ് സാമാന്യ ജനങ്ങൾക്ക് മാതൃകയാണ്. രാജാവ് എങ്ങനെയുള്ളതായിരിക്കണം? പുണ്യവാനും ധർമ്മനിഷ്ഠനും പരാക്രമശാലിയും ഉദാരമതിയുമാണെങ്കിൽ പൊതുവെ പ്രജകൾ അദ്ദേഹത്തെ അനുവർത്തിക്കുന്നു. അപ്രകാരമുള്ള ഒരു രാജാവ് പ്രജകളുടെ ചെലവിൽ ജീവിക്കുന്ന ഇന്ദ്രിയ ആസ്വാദനങ്ങളിൽ മുടുകുന്ന മടിയനായ വ്യക്തിയല്ല. അദ്ദേഹത്തിന് സ്വന്തമായി ഒന്നും ആവശ്യമില്ല. ഇന്ദ്രിയ ആസ്വാദനങ്ങളിൽ ഒന്നും താല്പര്യമില്ല. മറിച്ച് കള്ളന്മാരെയും കൊള്ളക്കാരെയും ഹനിക്കാൻ സദാ ജാഗരൂകനായിരിക്കും. എവിടെയെല്ലാം അനീതി കാണുന്നോ അവിടെയൊക്കെ അവര് എത്തിയിരിക്കും. ധർമ്മനിഷ്ഠരായ രാജാക്കന്മാർ അർത്ഥശൂന്യമായ അഹിംസയുടെ പേരിൽ അത്തരക്കാരോട് ദയ കാട്ടുന്നവരായിരുന്നില്ല. ഭാവിയിൽ സംഘടിതമായി അത്തരം ദ്രോഹങ്ങൾ പ്രവർത്തിക്കാൻ ആരും ധൈര്യപ്പെടാത്ത വിധത്തിൽ കള്ളന്മാരും കൊള്ളക്കാരും മാതൃകാപരമായി ശിക്ഷിക്കപ്പെട്ടിരുന്നു. ഇപ്പോൾ കാണപ്പെടുന്നത് പോലെ അത്തരം കള്ളന്മാർക്കും കൊള്ളക്കാർക്കും ഒരിക്കലും അധികാര പദവികൾ നൽകപ്പെട്ടിരുന്നില്ല. ഇപ്പൊ അധികാര പദവിയിലിരിക്കുന്നവരൊക്കെ കള്ളത്തരം ചെയ്യണം. നികുതി നിയമം ലളിതമായിരുന്നു. അതിൽ ബലാത്കാരമോ അതിക്രമമോ ഇല്ലായിരുന്നു. പ്രജകളുടെ ഉൽപാദനത്തിന്റെ 1/4 രാജാവിന് അവകാശപ്പെട്ടതായിരുന്നു. പ്രജകളുടെ ഉൽപാദനത്തിന്റെ 1/4 രാജാവിന് കൊടുക്കും. അതുകൂടാതെ പ്രജകൾ ദാനത്തിനോ മറ്റെന്തിനെങ്കിലും
ചിലവഴിക്കുന്നതോ നീക്കിവെക്കുന്നോ ധനത്തിന്റെ 1/4 രാജാവിന് അവകാശപ്പെട്ടതായിരുന്നു. ഇപ്രകാരം ഭാഗിച്ചു നൽകുന്നതിൽ ആർക്കും ഒരിക്കലും വിദ്വേഷമുണ്ടായിരുന്നില്ല. അത് കിട്ടിയിട്ട് ശരിയായ ഉപയോഗമായിരുന്നു. അല്ലാണ്ട് രാജാവിന്റെ സ്വന്തമായ സുഖത്തിന് വേണ്ടി ഒന്നും ഉപയോഗിച്ചിരുന്നില്ല. കാരണം ധർമ്മശീലനായ രാജാവിനാലും ധാർമ്മിക ഐക്യത്താലും പ്രകൃതി സമ്പത്തുകളായ ധാന്യങ്ങൾ, ഫലങ്ങൾ, പൂക്കൾ, പട്ടുനൂൽ, പരുത്തി, ക്ഷീരം, രത്നങ്ങൾ, ധാതുക്കൾ മുതലായവയൊക്കെ യഥേഷ്ടമുണ്ടായിരുന്നതിനാൽ ആരും തന്നെ ഭൗതികമായി അസന്തുഷ്ടരല്ലായിരുന്നു. അവർക്ക് ആവശ്യത്തിലധികം ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ പ്രകൃതിയിൽ നിന്ന് ലഭിച്ചിരുന്നു. പ്രജകൾ കൃഷിയിലും മൃഗപരിപാലനത്തിലും സമ്പന്നരായിരുന്നു. അതിനാൽ ധാന്യങ്ങളും ഫലങ്ങളും പാലും ഒക്കെ യഥേഷ്ടമുണ്ടായിരുന്ന അവർക്ക് സോപ്പുകളുടെയോ ചമയങ്ങളുടെയോ സിനിമകളുടെയോ മദ്യശാലകളുടെയോ യാതൊരു കൃത്രിമമായ ആവശ്യങ്ങളും ഉണ്ടായിരുന്നില്ല. മനുഷ്യരാശിയുടെ സമാഹരിക്കപ്പെട്ട ഊർജം യഥോചിതമായി വിനിയോഗിക്കുന്നുണ്ടെന്ന് രാജാവ് ഉറപ്പുവരുത്തേണ്ടിയിരുന്നു. ഈ ജനങ്ങൾ സമാഹരിച്ചു വച്ചിരിക്കുന്ന ആ പണം യഥോചിതം വിനിയോഗിക്കുന്നുണ്ടെന്ന് രാജാവ് ഉറപ്പുവരുത്തിയിരുന്നു. മാനവശക്തി ശരിക്കും മൃഗസഹജമായ വാസനകൾ നിറവേറ്റാനായല്ല, മറിച്ച് ആത്മസാക്ഷാത്കാരത്തിനായുള്ളതാകുന്നു. ശരിക്കും മനുഷ്യനായി ജനിച്ചെങ്കിൽ അത് ആത്മസാക്ഷാത്കാര പദവിയിലേക്ക് നീങ്ങാനുള്ളതാണ്. മുഴുവൻ ഭരണകൂടവും ഈ പ്രത്യേക ഉദ്ദേശത്തെ പൂർത്തീകരിക്കാനായി സവിശേഷമായി രൂപകൽപ്പന ചെയ്തതായിരുന്നു. മുന്നത്തെ കാര്യം, ഇപ്പൊ അമ്പലങ്ങളിൽ പോലും അധികാര പദവിയിൽ ഇരിക്കുന്നത് നിരീശ്വരവാദികളാണ് അല്ലെ. അതുപോലെ രാജാവിനെ ഭരണസമിതിയിലെ അംഗങ്ങളായ മന്ത്രിമാരെ വോട്ടിന്റെ ബലത്തിൽ അല്ലാതെ യഥോചിതമായി തിരഞ്ഞെടുക്കണമായിരുന്നു. മന്ത്രിമാർ, സൈന്യാധിപന്മാർ തുടങ്ങി സാധാരണ പടയാളികൾ വരെ വ്യക്തിഗത യോഗ്യതയ്ക്കനുസരിച്ച് നിയമിക്കപ്പെട്ടിരുന്നുവെന്ന് മാത്രമല്ല, അവരെ പദവികളിൽ നിയമിക്കുന്നതിന് മുമ്പ് രാജാവിന് അവരുടെ മേൽനോട്ടം ശരിയാവണ്ണം വഹിക്കേണ്ടതായും ഉണ്ടായിരുന്നു. രാജാവ് അവരെ കൃത്യമായി നിരീക്ഷിച്ച് അതിൽ നിന്ന് നല്ല ആളുകളെ നോക്കിയാണ് തിരഞ്ഞെടുത്തത്. തപസ്വികൾ അഥവാ ആത്മീയ ജ്ഞാന പ്രചാരണത്തിനായി സർവ്വതും പരിത്യജിച്ച വ്യക്തികൾ ഒരിക്കലും അനാദരിക്കപ്പെടുന്നില്ലെന്ന് ഉറപ്പുവരുത്താൻ രാജാവ് പ്രത്യേക ജാഗ്രത ചെലുത്തിയിരുന്നു. ഭഗവാന്റെ പ്രചരണത്തിനായുള്ള തപസ്വികൾ അവരൊക്കെ ഒരു വിധത്തിലും കഷ്ടപ്പെട്ടില്ലെന്ന് രാജാവ് ഉറപ്പുവരുത്തിയിരുന്നു. പരിശുദ്ധ ഭക്തർക്കുണ്ടാവുന്ന ഏതൊരു വിധത്തിലുള്ള അധിക്ഷേപവും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ഒരിക്കലും പൊറുക്കുകയില്ലെന്ന് രാജാവിന് നല്ലവണ്ണം അറിയാമായിരുന്നു. കള്ളന്മാരുടെയും കൊള്ളക്കാരുടെയും പോലും വിശ്വസ്ത നേതാക്കളായിരുന്നു അത്തരം തപസ്വികൾ. അവർ തപസ്വികളുടെ ആജ്ഞകളെ ഒരിക്കലും അനുസരിക്കാതിരിക്കുകയില്ല. അപ്പം എല്ലാവരും കള്ളന്മാരായാലും കൊള്ളക്കാരായാലും അവരും തപസ്വികളുടെ ആജ്ഞകളെ അനുസരിക്കുമായിരുന്നു. രാജ്യത്തെ അജ്ഞർക്കും നിസ്സഹായർക്കും വിധവകൾക്കും രാജാവ് പ്രത്യേകം സംരക്ഷണം ഉറപ്പാക്കാറുണ്ടായിരുന്നു. ശത്രുക്കൾ ആക്രമിക്കുന്നതിന് മുമ്പ് തന്നെ പ്രതിരോധ നടപടികൾ സജ്ജീകരിച്ചിരുന്നു. ശത്രുക്കളുടെ ആക്രമണം മുൻകൂട്ടി അറിഞ്ഞ് അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ നടത്തിയിരുന്നു. നികുതി പ്രക്രിയ ലളിതമായിരുന്നു എന്ന് മാത്രമല്ല, അത് ദുർവ്യയം ചെയ്യപ്പെടാതെ കരുതൽ ധനത്തെ കൂടുതൽ ശക്തമാക്കാനുള്ളതായിരുന്നു. നികുതിപ്പണം അവിടെ ഖജനാവില് ശേഖരിച്ച് കരുതൽ ധനമായി വെച്ചിരുന്നു. ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും പടയാളികളെ നിയമിച്ചിരുന്നതെന്ന് മാത്രമല്ല, പ്രത്യേക കർത്തവ്യങ്ങൾക്കായി അവരെ പരിശീലിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്കും രാജവാഴ്ചയായിരുന്നു നല്ലത് എന്ന് തോന്നുന്നുണ്ട് അല്ലെ. മോക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഒരാൾ കാമം, ക്രോധം, നിയമവിരുദ്ധമായ അഭിലാഷങ്ങൾ, ലോഭം, വിഭ്രമം എന്നീ മൗലിക വിഷയങ്ങളെ കീഴടക്കേണ്ടതാകുന്നു. ക്രോധത്തിൽ നിന്നും സ്വതന്ത്രനാകാൻ ഒരുവൻ ക്ഷമാശീലം അഭ്യസിക്കണം. എപ്പോഴും ക്ഷമ എന്നുള്ളത് വേണം. പെട്ടെന്ന് കോപവശരാവരുത്. നിയമവിരുദ്ധമായ അഭിലാഷങ്ങളിൽ നിന്നും സ്വതന്ത്രനാകാൻ അത്തരം പദ്ധതികൾ ആസൂത്രണം ചെയ്യാതിരിക്കണം. ആത്മീയ സംസ്കാരത്തിലൂടെ നിദ്രയെ കീഴടക്കാൻ കഴിവുണ്ടാകുന്നു. സഹനത്തിലൂടെ മാത്രമേ ആഗ്രഹങ്ങളെയും ലോഭത്തെയും കീഴടക്കാൻ കഴിയുള്ളൂ. ആഗ്രഹങ്ങൾ, ലോഭം അത് കിട്ടിയേ തീരൂ എന്നുള്ള
മനസ്സ് മാറ്റാൻ കഴിയും. നിയന്ത്രിതമായ ആഗ്രഹക്രമത്തിലൂടെ നിരവധി രോഗങ്ങൾ നിമിത്തമുളവാകുന്ന വിഷമതകളെ ഒഴിവാക്കാൻ കഴിയുന്നു. ആത്മനിയന്ത്രണത്തിലൂടെ മിഥ്യാപ്രതീക്ഷകളിൽ നിന്നും ഒരാൾ സ്വതന്ത്രനാകുന്നു. അനഭിലാഷണീയമായ സംസർഗം വർജിക്കുന്നതിലൂടെ പണം ലാഭിക്കാൻ കഴിയുന്നു. ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടൊക്കെ വേണ്ടെന്ന് വയ്ക്കുമ്പോൾ നമ്മുടെ ധനം ആവശ്യമില്ലാതെ നഷ്ടപ്പെടില്ല. വിശപ്പിനെ യോഗ പരിശീലനത്തിലൂടെ നിയന്ത്രിക്കാൻ സാധിക്കുന്നു. ലൗകികതയെ, ലോകത്തിന്റെ അസ്ഥിരതയെ സംബന്ധിച്ച ജ്ഞാനവർദ്ധനത്തിലൂടെ ഒഴിവാക്കാൻ കഴിയുന്നു. മാന്ദ്യത്തെ ഉണർവ് കൊണ്ടും തെറ്റായ തർക്കങ്ങളെ വസ്തുനിഷ്ഠമായ മൂല്യനിർണയത്താലും പരാജയപ്പെടുത്താൻ കഴിയുന്നു. വാചാലതയെ ഗൗരവത്താലും നിശബ്ദത കൊണ്ടും ഭയത്തെ വീര്യത്താലും ഒഴിവാക്കാൻ കഴിയുന്നു. സ്വയം സംസ്കരണത്തിലൂടെ പരിപൂർണ ജ്ഞാനം പ്രാപ്തമാക്കാൻ കഴിയുന്നു. യഥാർത്ഥമായി മോക്ഷമാർഗം കൈവരിക്കാൻ ഒരുവൻ കാമം, ലോഭം, ക്രോധം, മയക്കം തുടങ്ങിയതിൽ നിന്ന് സ്വതന്ത്രനായിരിക്കണം. ഇനി സ്ത്രീജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ പുരുഷന്മാരുടെ പ്രചോദന ശക്തിയായി അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. അവണ്ണം സ്ത്രീജനങ്ങൾ പുരുഷന്മാരെക്കാൾ ശക്തരാണ്. അവർക്ക് മാനസികമായി പുരുഷന്മാരെക്കാൾ ശക്തിയുണ്ട്. പരാക്രമിയായ ജൂലിയസ് സീസർ ക്ലിയോപാട്രയാൽ നിയന്ത്രിക്കപ്പെട്ടിരുന്നു. അത്തരം ശക്തരായ സ്ത്രീകൾ ലജ്ജയാൽ നിയന്ത്രിക്കപ്പെടുന്നു. ആകയാൽ ലജ്ജ സ്ത്രീകൾക്ക് പ്രധാനപ്പെട്ടതാകുന്നു. സ്ത്രീകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആഭരണം പോലെയാണ് ലജ്ജ. ഒരിക്കൽ ഈ നിയന്ത്രണ സംവിധാനം ഇല്ലാതായാൽ പിന്നെ അവർ വ്യഭിചാരത്താൽ സമൂഹത്തിൽ നാശം വിതയ്ക്കുന്നു. ലോകത്തിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന വർണ്ണസങ്കരം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അനാവശ്യ സന്തതികളുടെ സൃഷ്ടി എന്നാകുന്നു വ്യഭിചാരത്തിന്റെ അർത്ഥം. ഇത് നമ്മൾ ഭഗവത്ഗീതയിൽ മനസ്സിലാക്കിയതാണ്. അർജുനൻ യുദ്ധം ചെയ്യാൻ ബുദ്ധിമുട്ട് പറഞ്ഞത് കുലക്ഷയം, അങ്ങനെ സ്ത്രീകള് അനാവശ്യമായിട്ട് സന്തതികളെ സൃഷ്ടിക്കും, അങ്ങനെ വർണ്ണസങ്കരം വരും എന്നൊക്കെ നമ്മൾ പഠിച്ച കാര്യങ്ങളാണ്. ഭീഷ്മദേവനാൽ ഉപദേശിക്കപ്പെട്ട അവസാന വിഷയം ഇതൊക്കെ ഭീഷ്മദേവര് ഉപദേശം കൊടുക്കുകയാണ്. ഭഗവാനെ പ്രീതിപ്പെടുത്തുന്ന പ്രക്രിയയാകുന്നു. നാം എല്ലാവരും ഭഗവാന്റെ ശാശ്വത സേവകരാണ്. നമ്മൾ ഭഗവാന്റെ സേവകരാണ്. എപ്പോൾ നമ്മുടെ സ്വഭാവത്തിന്റെ ഈ അവശ്യ ഘടകത്തെ നാം വിസ്മരിക്കുന്നുവോ അപ്പോൾ ഭൗതിക ജീവിതാവസ്ഥയിലേക്ക് നാം തള്ളപ്പെടുന്നു. എപ്പോഴാണോ നമ്മള് ആണ് യജമാനൻ എന്നുള്ള നിലയിലേക്ക് വരുമ്പോൾ നമ്മൾ ഭൗതിക ജീവിതാവസ്ഥയിലേക്ക് തള്ളപ്പെടുന്നു. ഭഗവാനെ പ്രീതിപ്പെടുത്താനുള്ള ലളിതമായ പ്രക്രിയ, വിശേഷിച്ചും ഗൃഹസ്ഥാശ്രമികൾക്കായുള്ളത് ഭഗവത് വിഗ്രഹം ഭവനത്തിൽ പ്രതിഷ്ഠിക്കുക എന്നതാണ്. നമ്മളെപ്പോഴും അമ്പലത്തിലേക്ക് പോകല്ല, നമ്മുടെ വീട് തന്നെ ഒരു അമ്പലമാക്കി മാറ്റണം. ഒരു പൂജാമുറി അതില് ഭഗവാനെ പ്രതിഷ്ഠിക്കുക. വിഗ്രഹത്തെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരുവൻ നിത്യേനയുള്ള ജോലികൾ തുടർന്നു കൊണ്ടുപോകാം. ഭഗവാനെ ഒന്ന് ശ്രദ്ധിച്ചുകൊണ്ട് എന്ത് ജോലി വേണമെങ്കിലും നമ്മൾക്ക് ചെയ്യാം. വിഗ്രഹത്തെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് നിത്യേനയുള്ള ജോലിയെ തുറന്നുകൊണ്ട് പോകാം. ഭവനത്തിലെ വിഗ്രഹാരാധന, ഭക്തസേവനം, ശ്രീമദ് ഭാഗവത ശ്രവണം, തീർത്ഥസ്ഥലവാസം, ഭഗവത് ദിവ്യനാമ ജപം എന്നിവയൊക്കെ ഭഗവാനെ പ്രീതിപ്പെടുത്താനുള്ള ചെലവ് കുറഞ്ഞ മാർഗങ്ങളാകുന്നു. ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ് അല്ലെ. വിഗ്രഹാരാധന, ഭക്തന്മാരെ സേവിക്കുക, ഭാഗവത ശ്രവണം, തീർത്ഥസ്ഥലവാസം, ഭഗവത് ദിവ്യനാമ ജപം. അപ്രകാരം പിതാമഹൻ തൻ്റെ പൗത്രർക്ക് ഈ വിഷയത്തെ സംബന്ധിച്ച് വിശദീകരിച്ച് കൊടുത്തു. ഹരേ കൃഷ്ണ. ഏറ്റവും വലിയൊരു ഭാവാർത്ഥമായിരുന്നു അല്ലെ. ഹരേ കൃഷ്ണ. ശ്ലോകം 28. അത് കുറച്ചുള്ളൂ, അതും കൂടി നോക്കാം നമുക്ക്. ആകെ 2 ശ്ലോകമാണ് ഇന്ന് നോക്കണത്. അപ്പൊ നോക്കാം. ധനമാർത്ഥ കാമ മോക്ഷാംശ സഹോപായൻ യഥാമുനെ നാനാഖ്യാനേതിഹാസേഷു വർണ്ണയാമാസ തത്വവിദ്. ധർമ്മ ഉദ്യോഗ സംബന്ധമായ കർത്തവ്യങ്ങൾ, അർത്ഥ സാമ്പത്തിക പുരോഗതി, കാമ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണം, മോക്ഷാൻ പരമമുക്തി, ച സഹ സമേതമായി, ഉപായാൻ ഉപായങ്ങൾ, യഥാ
അതേപോലെ അതേപോലെ മുനെ ഹേ മുനി മുനെ നാനാ നാനാവിധങ്ങളായ ആഖ്യാന ചരിത്രാഖ്യാനങ്ങളുടെ ഉച്ചാരണത്താൽ ഇതിഹാസേഷു ഇതിഹാസങ്ങളിൽ വർണ്ണയാം ആസ വിവരിച്ചു തത്വവിത്ത് സത്യമറിയുന്നു. സത്യമറിയുന്ന വിവർത്തനം ഭാവാർത്ഥം ശിലപ്രഭാതിക്ക് ജയ്. പരമാർത്ഥത്തെ സംബന്ധിച്ച് നല്ലവണ്ണം പരിചിതനായിരുന്നതിനാൽ അദ്ദേഹം ഇതിഹാസങ്ങളിൽ നിന്നും ദൃഷ്ടാന്തങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് വ്യത്യസ്ത വർണ്ണങ്ങളുടെയും ആശ്രമങ്ങളുടെയും തൊഴിൽപരമായ കർത്തവ്യങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദീകരിച്ചു. അദ്ദേഹം പരമ പണ്ഡിതനായിരുന്നു. അദ്ദേഹത്തിന് എല്ലാം നല്ലവണ്ണം അറിയുന്നു, ജ്ഞാനിയായിരുന്നു. അപ്പൊ അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും എന്തെല്ലാമാണ് നമ്മുടെ കർത്തവ്യങ്ങൾ ഇതൊക്കെ വിശദീകരിച്ചു. ഭാവാർത്ഥം പുരാണങ്ങൾ, മഹാഭാരതം, രാമായണം എന്നീ വേദ സാഹിത്യങ്ങളിൽ പരാമർശിച്ചിരിക്കുന്ന സംഭവങ്ങൾ കാലക്രമം അനുസരിച്ചുള്ള വിന്യാസത്തിൽ അല്ലെങ്കിൽ തന്നെയും പണ്ടുകാലത്ത് നടന്ന യഥാർത്ഥമായ ചരിത്ര സംഭവങ്ങളായിരുന്നു. പണ്ടുകാലത്ത് നടന്ന കാര്യങ്ങളായിരുന്നു, യഥാർത്ഥ സംഭവങ്ങളായിരുന്നു. അപ്പൊ പണ്ടുകാലത്ത് നടന്ന യഥാർത്ഥമായ ചരിത്ര സംഭവങ്ങളായിരുന്നു. അത്തരം ചരിത്ര വസ്തുതകൾ സാമാന്യ ജനങ്ങൾക്ക് പ്രബോധനം നൽകുന്നതാകയാൽ അതെല്ലാം നമ്മൾ പിന്തുടരാൻ തക്ക മൂല്യം അതിനുണ്ടായിരുന്നു. കാലക്രമം അനുസരിച്ചുള്ള പരാമർശങ്ങളില്ലാതെ അവയെ ഏകീകരിച്ചിരിക്കുന്നു. അതിനു പുറമെ അവ വിവിധ ഗ്രഹങ്ങളിൽ മാത്രമല്ല വ്യത്യസ്ത പ്രപഞ്ചങ്ങളിൽ സംഭവിച്ചവയുമാകുന്നു. വിവിധ ഗ്രഹങ്ങളിലല്ല, പ്രപഞ്ചങ്ങളിൽ സംഭവിച്ചതാണ് പുരാണങ്ങളിൽ വിവരിച്ചിരിക്കുന്നത്. അപ്രകാരം ആഖ്യാനങ്ങളുടെ വിവരണങ്ങൾ പലപ്പോഴും ത്രിമാനങ്ങളിൽ നിർണയിക്കപ്പെടുന്നു. ഒരേ സമയം പല ഗ്രഹങ്ങളില് നടന്ന സംഭവങ്ങളൊക്കെയാണ് വേദങ്ങളിലും പുരാണങ്ങളിലും എല്ലാം പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ പരിമിതമായ ഗ്രഹണശേഷിക്കനുസരിച്ച് ഇതെല്ലാം നമ്മൾ മുഴുവനായിട്ട് മനസ്സിലാക്കാൻ സാധിക്കില്ല. പക്ഷെ പരിമിതമായ ഇതിനനുസരിച്ച് അവ ക്രമത്തിലല്ലെങ്കിൽ തന്നെയും അത്തരം സംഭവങ്ങളുടെ പ്രബോധനപരമായ ശിക്ഷണങ്ങളിൽ മാത്രമേ നാം താല്പര്യപ്പെടേണ്ടതുള്ളൂ. മഹാരാജാവ് യുധിഷ്ഠിരന്റെ വ്യത്യസ്ത ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നൽകുന്ന വിധത്തിൽ ഭീഷ്മദേവൻ അദ്ദേഹത്തിന് അത്തരം ആഖ്യാനങ്ങളെ വിശദീകരിച്ച് നൽകി. അടുത്തവും കൂടി എടുക്കാം അല്ലെ? ശ്രീകൃഷ്ണ, സമയമായിട്ടില്ലല്ലോ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 29. ധർമ്മം പ്രവദസ്തസ്യ സകാല പ്രത്യുപസ്ഥിതഃ യോ യോഗിനശ്ചന്ദമൃത്യോർവാശ്ചിത സത്യുത്തരായണഃ. ധർമ്മം തൊഴിൽപരമായ കർത്തവ്യങ്ങൾ പ്രവദതഃ വിശദീകരിക്കുന്ന വേളയിൽ തസ്യ അദ്ദേഹത്തിന്റെ സോഹ ആ കാലഃ കാലം പ്രത്യുപസ്ഥിതഃ കൃത്യമായി പ്രത്യക്ഷമായി അതാകുന്നു യോഗിനഃ യോഗികൾക്ക് ഛന്ദമൃത്യോ സ്വയം തീരുമാനിച്ച സമയത്ത് മൃത്യു കൈവരിക്കുന്നവൻ. സ്വന്തം എപ്പോഴാണോ ജീവൻ ത്യജിക്കാൻ ആഗ്രഹിക്കുന്ന സമയത്ത് മൃത്യു കൈവരിക്കുന്നവൻ. വാഞ്ചിതഃ ആഗ്രഹിക്കുന്നു. എന്നാൽ ഉത്തരായണ സൂര്യൻ വടക്കൻ ചക്രവാളത്തിൽ ഗമിക്കുന്ന സമയമായി. അപ്പൊ ആ സമയത്താണ് ഭീഷ്മദേവര് ദേഹം വെടിയാനായിട്ട് വിചാരിച്ചിരിക്കണേ. ഭീഷ്മദേവൻ തൊഴിൽപരമായ കർത്തവ്യങ്ങൾ വിശദീകരിച്ചുകൊണ്ടിരുന്ന വേളയിൽ സൂര്യന്റെ ഗതി വടക്കേ ചക്രവാളത്തിൽ എത്തിച്ചേർന്നു. സ്വന്തം ഇച്ഛാനുസരണം ജീവൻ ത്യജിക്കുന്ന യോഗികൾ കാക്ഷിക്കുന്ന സമയമാണിത്. സൂര്യൻ വടക്കൻ ചക്രവാളത്തിൽ എത്തുന്ന ആ സമയത്താണ് ജീവൻ ത്യജിക്കുക എന്ന് യോഗീശ്വരനാണ് അദ്ദേഹം വിചാരിച്ചിരിക്കുന്നത്. ഉത്തമ യോഗികൾക്ക് സ്വേച്ഛയാൽ, സ്വന്തം ഇച്ഛ, അതാണ് സ്വേച്ഛയാൽ അനുയോജ്യമായ സമയത്ത് അവരുടെ ഭൗതിക ശരീരം ഉപേക്ഷിക്കാനും അവർ ആഗ്രഹിക്കുന്ന ഉചിതമായ ഗ്രഹങ്ങളിൽ പ്രവേശിക്കാനും സാധിക്കുന്നു. ഇഷ്ടമുള്ള സ്ഥലത്തേക്ക്, അതായത് അതിനനുസരിച്ചുള്ള കർമ്മങ്ങളാണ് അവർ ചെയ്തിരിക്കുന്നത്. പരമപുരുഷന്റെ ഹിതവുമായി തങ്ങളെ പൂർണ്ണമായും താതാത്മ്യപ്പെടുത്തിയ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച വ്യക്തികൾ പൊതുവെ അഗ്നിദേവന്റെ ദീപ്തിപ്രവാഹ വേളയിലും സൂര്യൻ ഉത്തരായണത്തിലായിരിക്കുമ്പോഴും
ഭൗതിക ശരീരം ഉപേക്ഷിക്കുന്നുവെന്നും അപ്രകാരം അവർ ആത്മീയ ആകാശം പ്രാപ്തമാക്കുമെന്നുവെന്നും ഭഗവത്ഗീത 8:24 പറഞ്ഞിരിക്കുന്നു. വേദങ്ങളിൽ ഈ സമയങ്ങൾ ശരീരം ത്യജിക്കാൻ മംഗളകരമെന്ന് പരാമർശിച്ചിരിക്കുന്നു. യോഗ പ്രക്രിയയിൽ പരിപൂർണ പ്രാപിച്ച പ്രവീണരായ യോഗികൾ ഈ ആനുകൂല്യത്തെ പ്രയോജനപ്പെടുത്തുന്നു. അവര് ആ യോഗികളെ അഷ്ടാംഗയോഗമൊക്കെ ചെയ്ത് അവനവൻ്റെ ആത്മാവിനെ മൂർധാവിലൂടെ അങ്ങനെ പുറത്തേക്ക് വിടുകയാണ് ചെയ്യുക. ഈ ആനുകൂല്യം സ്വേച്ഛയാ ഭൗതിക ശരീരം വെടിഞ്ഞ് അല്പബുദ്ധികളായ ഭൗതിക ശാസ്ത്രജ്ഞർ അത്രയധികം പരസ്യപ്പെടുത്തുന്ന ഭൗതിക വാഹനങ്ങളൊന്നും കൂടാതെ തന്നെ ഏത് ഗ്രഹത്തിലും ഒട്ടും താമസമില്ലാതെ എത്തിച്ചേരാൻ സാധ്യമാക്കുന്ന മനോമയ തലത്തിനും ഉപരിയായ അവസ്ഥയെ കൈവരിക്കുക എന്നതാണ് യോഗ പരിപൂർണതയുടെ അർത്ഥം. ഏത് ഗ്രഹത്തിൽ വേണമെങ്കിലും അവർക്ക് അണിമ, ലഖിമ അങ്ങനെയുള്ള സിദ്ധികളിലൂടെ എത്തിച്ചേരാൻ സാധിക്കും. ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ അത്യുന്നത ഗ്രഹ സമൂഹങ്ങളിൽ എത്തിച്ചേരാൻ യോഗികൾക്ക് സാധ്യമാകുന്നു. എന്നാൽ ഇത് ഭൗതികവാദിക്ക് അസാധ്യമാണ്. ശരിക്കും ആത്മീയത വരിച്ച യോഗികൾക്ക് മാത്രമേ ഇത് സാധ്യമുള്ളൂ. മണിക്കൂറിൽ ദശലക്ഷക്കണക്കിന് മൈൽ വേഗതയിൽ ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ സഞ്ചരിച്ചാൽ പോലും അത്യുന്നത ഗ്രഹങ്ങളിൽ എത്താനുള്ള തൻ്റെ ഉദ്യമത്തിൽ ഭൗതികവാദി പരാജയപ്പെടും. ഇത് വ്യത്യസ്തമായൊരു ശാസ്ത്രമാണ്. മാത്രമല്ല ഭീഷ്മദേവന് ഇതിനെ എങ്ങനെ പ്രയോജനപ്പെടുത്തണമെന്ന് നന്നായി അറിവുമുണ്ടായിരുന്നു. തൻ്റെ ഭൗതിക ശരീരം ത്യജിക്കാനായി അനുയോജ്യമായ നിമിഷത്തെയാണ് അദ്ദേഹം കാത്തിരുന്നത്. ആത്മാവിനെ സ്വന്തം ഇച്ഛാനുസരണം കൊണ്ടുപോകാനായിട്ട് കാത്തിരുന്നു. അദ്ദേഹം തൻ്റെ കുലീനരായ പാണ്ഡവർക്ക് ഉപദേശം നൽകിക്കൊണ്ടിരുന്നപ്പോൾ ആ സുവർണാവസരം സമാഗതമായി. പിന്നെ യുധിഷ്ഠിരന് ഉപദേശം നൽകുന്ന സമയത്ത് ആ സമയമെത്തി. ഭഗവാൻ വ്യാസദേവന്റെ നേതൃത്വത്തിലുള്ള ശ്രേഷ്ഠ ഋഷിമാർ ആരൊക്കെ ഉണ്ടായിരുന്നു? ഉദാത്തനായ ശ്രീകൃഷ്ണ ഭഗവാൻ ഉണ്ടായിരുന്നു. അവിടെ ധർമാത്മാക്കളായ പാണ്ഡവരുണ്ടായിരുന്നു. ഭഗവാൻ വ്യാസദേവന്റെ നേതൃത്വത്തിലുള്ള ശ്രേഷ്ഠ ഋഷിമാർ സന്നിഹിതരായിരുന്നു. എന്നിങ്ങനെയുള്ള മഹാത്മാക്കളുടെ എല്ലാം സമക്ഷം അവരുടെ മുൻപാകെ ഭീഷ്മദേവൻ തൻ്റെ ശരീരം ത്യജിക്കാൻ തയ്യാറായി. ശ്ലോകം 30. തദോപസംഹൃത്യ ഗിരഃ സഹസ്രണിർ വിമുക്ത സംഗം മന ആദിപൂരുഷേ കൃഷ്ണേ ലസത്പീതപടേ ചതുർഭുജേ പുരസ്ഥിതേ മീലിതദൃഗ്വ്യധാരയത്. തദാ സമയം ഉപസംഹൃത്യ ഗിരഃ പ്രഭാഷണം സഹസ്രണീം കലകളിലും നിപുണനായ അങ്ങനെയുള്ള അത്രയും പണ്ഡിതനാണ് ഭീഷ്മദേവൻ. വിമുക്ത സംഘം പൂർണ്ണമുക്തനായി എന്ത് ചെയ്തു? മനസ്സ് ഇവിടെ സമർപ്പിച്ചു. ആദിപുരുഷേ ദിവ്യോത്തമ പുരുഷനിൽ കൃഷ്ണേ, ദിവ്യോത്തമ പുരുഷൻ കൃഷ്ണൻ. ലസത് പീതപടേ പീതാംബരത്താൽ അലങ്കൃതനായ ചതുർഭുജേ നാരായണന് പുരഹ തൊട്ടുമുമ്പിൽ ഇതേ നിൽക്കുന്ന ലീലിത വിശാലമായ ദൃഷ്ടി യഥാരയത് ഉറപ്പിച്ചു. ഭഗവാനില് ആ ദൃഷ്ടി ഉറപ്പിച്ചു. ആരാണോ അനേക സഹസ്രാർത്ഥങ്ങളോടുകൂടിയ വിവിധ വിഷയങ്ങളെ കുറിച്ച് പ്രഭാഷിച്ചുകൊണ്ടിരുന്നത്, ആരാണോ ആയിരക്കണക്കിന് യുദ്ധകളത്തിൽ പോരാടി ആയിരക്കണക്കിന് മനുഷ്യരെ സംരക്ഷിച്ചത്, ആ വ്യക്തി സംഭാഷണമൊക്കെ പര്യവസാനിപ്പിച്ച് സർവബന്ധനങ്ങളിൽ നിന്നും പൂർണ്ണമുക്തനായി മനസ്സിനെ മറ്റെല്ലാ വിഷയങ്ങളിൽ നിന്നും പിൻവലിച്ച് തൻ്റെ മുൻപിൽ നിൽക്കുന്ന ചതുർഭുജനും പീത നിറമാർന്ന പ്രഭചൊരിയുന്ന തിളങ്ങുന്ന ഉടയാടകൾ അണിഞ്ഞവനുമായ യഥാർത്ഥ പരമദിവ്യോത്തമ പുരുഷനിൽ ശ്രീകൃഷ്ണ ഭഗവാനിൽ തൻ്റെ വിടർന്ന് വിശാലമായ നയനങ്ങൾ ഉറപ്പിച്ചു.
എന്നാണ് പറയുന്നത്. ഭഗവാനില് അങ്ങടെ മനസ്സ് ചേർത്ത് വെച്ചു. ഭാവാർത്ഥം, തന്റെ ഭൗതിക ശരീരം ത്യജിക്കുന്ന ഗൗരവമേറിയ സന്ദർഭത്തിൽ ഭീഷ്മദേവൻ മനുഷ്യജന്മത്തിന്റെ മുഖ്യമായ കർത്തവ്യത്തെ സംബന്ധിച്ച മഹനീയമായ മാതൃകയായി കാട്ടിത്തന്നു. എല്ലാ വിവരങ്ങളും മറ്റുള്ളവർക്ക് പരമ്പരയിലൂടെ അത് പകർന്നു കൊടുത്ത് മരണപ്പെട്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യനെ ആകർഷിക്കുന്ന വിഷയം എന്ന് വെച്ചാൽ അയാളുടെ അടുത്ത ജന്മത്തിന്റെ ആരംഭമായി തീരുന്നു. എന്താണോ നമ്മള് വിചാരിച്ചുകൊണ്ട് മരിക്കുന്നത് അതായിത്തീരും. അപ്പൊ അതുകൊണ്ട് നമ്മളെപ്പോഴും നാവില് നാമജപം മുടക്കാതെ ഇരിക്കുക. അങ്ങനെ ഭഗവാനെ തന്നെ കണ്ടുകൊണ്ട് മരിക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടാവണേ എന്നുള്ളത് ഓർത്തുകൊണ്ട് അബോധാവസ്ഥയിലൊന്നും മരിച്ചു പോവരുതേ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. പരമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിന്തയിൽ ആമഗ്നനായ ഒരാൾ സംശയലേശമെന്നെ നിശ്ചയമായും ഭഗവത്ധാമത്തിലേക്ക് മടങ്ങിപ്പോന്നു. ഭഗവത്ഗീത 8:5-10 വരെയുള്ളതിൽ ഇതിനെ സ്ഥിരീകരിക്കുന്നു. മരണം ആസന്നമായ വേളയിൽ എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ ആര് തന്നെയായാലും എൻ്റെ ഭാവത്തെ ഉടനെ തന്നെ പ്രാപിക്കുന്നു. ഇതിലൊട്ടും തന്നെ സംശയമില്ല എന്നാണ് 5-ാമത്തെ ശ്ലോകം പറയുന്നത്. എന്തിനെ കുറിച്ചാണോ മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത് അയാൾ നിശ്ചയമായും അതിനെ പ്രാപിക്കും. ഹരേ കൃഷ്ണ. ശേഷരൂപത്തിൽ എന്നെ കുറിച്ച് മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത് അയാൾ നിശ്ചയമായും അതിനെ പ്രാപിക്കും. ആകയാൽ അർജുന, നീ എല്ലായ്പ്പോഴും ശ്രീകൃഷ്ണ രൂപത്തിൽ എന്നെ സ്മരിക്കുകയും അതേസമയം നിന്റെ നിയതകർമ്മമായി യുദ്ധം നിർവഹിക്കുകയും ചെയ്യുക. സ്വകർമ്മങ്ങളെല്ലാം എനിക്ക് സമർപ്പിച്ച് മനോബുദ്ധികൾ എന്നിൽ ഉറപ്പിച്ചിരുന്നാൽ മനസ്സും ബുദ്ധിയും ഒക്കെ എന്നിൽ ഉറപ്പിച്ച് എന്നെ തന്നെ പ്രാപിക്കും. സംശയമില്ല. ഭഗവാനാണ് ഉറപ്പ് തന്നെ. എന്നെ പരമദിവ്യോത്തമ പുരുഷനായി ആരാണോ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്നും വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്നത്, അല്ലയോ പാർത്ഥ, അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കും. 9-ാമത്തെ ശ്ലോകം. സർവജ്ഞനും ആദിപുരുഷനും സർവനിയന്താവും അണുവിനേക്കാൾ ചെറുതും സകലതിൻ്റെയും പരിപാലകനും ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനും അചിന്ത്യരൂപനും ഭൗതിക പ്രകൃതിക്ക് അതീതനും ആദിത്യ തേജസ്വിയുമായ വ്യക്തി എന്ന നിലയിലാണ് പരമപുരുഷനായ ഭഗവാനെ നമ്മള് ധ്യാനിക്കേണ്ടത്. അതീന്ദ്രനാകയാൽ ഭൗതിക പ്രകൃതിക്ക് അതീതനാണ് ഭഗവാൻ. ഭൗതിക പ്രകൃതിക്കെല്ലാം അതീതനായ ഭഗവാനെ നമ്മള് ധ്യാനിക്കണം. 10-ാമത്തെ ശ്ലോകം എന്താ പറയണ? മരണവേളയിൽ യോഗനിഷ്ഠ പൂണ്ട് സ്ഥിരമനസ്കനായി പ്രാണവായുവിനെ പുരിക മധ്യത്തിൽ ഉറപ്പിക്കണം. പരമപുരുഷനായ ഭഗവാനെ പൂർണ്ണ ഭക്തിയോടെ സ്മരിക്കുന്നതിൽ സ്വയം നിരതനാകുകയും ചെയ്യുന്ന ഒരാൾ നിശ്ചയമായും പരമദിവ്യോത്തമ പുരുഷനെ പ്രാപിക്കും. സ്വേച്ഛയാൽ ശരീരം ത്യജിക്കുകയെന്ന പരിപൂർണത ശ്രീ ഭീഷ്മദേവന് പ്രാപ്യമായി എന്ന് മാത്രമല്ല, തൻ്റെ മരണവേളയിൽ ശ്രദ്ധാവിഷയമായ ശ്രീകൃഷ്ണ ഭഗവാൻ അദ്ദേഹത്തിന്റെ മരണവേളയിൽ സ്വയം സന്നിഹിതനാകത്തക്കവണ്ണം അദ്ദേഹം ഭാഗ്യവാനുമായിരുന്നു. ആകയാൽ അദ്ദേഹം തൻ്റെ തുറന്ന ദൃഷ്ടികൾ ശ്രീകൃഷ്ണ ഭഗവാനിൽ തന്നെ ഉറപ്പിച്ചുകൊണ്ട് ശ്രീകൃഷ്ണ ഭഗവാനോടുള്ള നൈസർഗികമായ പ്രേമത്താൽ അദ്ദേഹം ദീർഘനേരം ഭഗവാനെ ദർശിക്കുവാൻ അഭിലഷിച്ചു. അദ്ദേഹം ഒരു ശുദ്ധഭക്തനാകയാൽ എന്തായി? യോഗ തത്വങ്ങളെ സവിസ്തരം അനുഷ്ഠിക്കേണ്ടതായിട്ടും ഇല്ലായിരുന്നു. ലളിതമായ ഭക്തിയോഗം, ഭക്തിയിലാണ് അത്. അപ്പൊ അതുകൊണ്ട് യോഗയുടെ ആ ഘട്ടങ്ങളൊന്നും വേണ്ട, പരിപൂർണത സാധ്യമാക്കാൻ പര്യാപ്തമാകുന്നു. ആകയാൽ ഭീഷ്മദേവന്റെ ഉത്കടമായ വാഞ്ച അത്യന്തം പ്രേമഭാജനമായ ശ്രീകൃഷ്ണ ഭഗവാൻ എന്ന വ്യക്തിയെ ദർശിക്കുക എന്നതായിരുന്നു. ഭഗവത് കൃപയാൽ തന്റെ അന്ത്യശ്വാസം എടുക്കുന്ന വേളയിൽ ശ്രീ ഭീഷ്മദേവന് ഈ അവസരം കൈവന്നു. ഹരേ കൃഷ്ണ. അതായത് നമ്മള് 8-ാമത്തെ അധ്യായത്തില് 5 തുടങ്ങിയുള്ളത്. അന്ധകാലേ ച മാമേവ സ്മരൻ മുക്ത കളേവരം യപ്രയാതി സമദ്ഭാവം യാതി നാസ്യത്ര സംശയ. അങ്ങനെയുള്ള അത് 5, 6-ാമത്തെ യം യം ഭാവി സ്മരൻ മുക്ത കളേവരം തന്തമേ വൈദ്യ കൗന്ദേയ സദാ തദ്ഭാവ ഭാവിത
തസ്മാ സർവേഷു ഭൂതേഷു അങ്ങനെയുള്ളത്. അങ്ങനെ 10 പ്രയാണകാലേ മനസാചലേന ഭക്ത്യാ യുക്തോ യോഗബലേന ചൈവ ഭ്രുവോർമധ്യേ പ്രാണം ആവേശ്യ സമ്യക് സാത്തം പരം പുരുഷം ഉപൈതി നിത്യം. അങ്ങനെയുള്ള ശ്ലോകങ്ങൾ. മാതാജി അതിൽ 9 കൂടി ഉണ്ടല്ലോ. 9 ഉണ്ട്. കവിപുരാണ അനുശാസിതാരം അതെ.